അപ്പം ആ കാലത്ത് ദാമോദരൻ്റെ പട്ടബാക്കി, ഇടശ്ശേരിയുടെ കൂട്ടുകൃഷി, ചെറുകാടിൻ്റെ നമ്മളൊന്ന്, കെ ടി മുഹമ്മദിൻ്റെ ഇത് ഭൂമിയാണ്, മുഹമ്മദ് യൂനസിൻ്റെ കണ്ടമ്പച്ചകോട്ട്, ഇ കെ അയമുവിൻ്റെ അജ്ജ് നല്ല മനുഷ്യനാകാൻ നോക്ക്, ഈ എ എ മലയാളിയുടെ ഇബിലീസിൻ്റെ മക്കൾ, കുഞ്ഞു മുഹമ്മദ് കായുടെ ഉമ്മയും മോളും, ഇങ്ങനെ ഒരുപാട് നാടകങ്ങൾ മലബാറിൽ മനുഷ്യനെ മനുഷ്യത്വത്തിലേക്ക് നയിച്ച് പുതിയ മനുഷ്യനെ സൃഷ്ടിച്ചു. നാടകം ചരിത്രത്തിലൊരു ഇടപെടൽ നടത്തി. അരങ്ങ് ഒരു വിപ്ലവം സൃഷ്ടിക്കുന്ന കാലമായിരുന്നു. അതിൻ്റെ ഒക്കെ കൂടെ എ എ മലയാളി ഉണ്ടായിരുന്നു. ആ ചരിത്രം ഞാൻ നേരത്തെ പറഞ്ഞതാണ്, അത് വിസ്തരിക്കുന്നില്ല. ആ പാരമ്പര്യത്തിൽ പിന്നീട് എ എ മലയാളി നാടക പ്രസ്ഥാനമായിട്ട് സജീവമായി. മാപ്പിളപ്പാട്ടുകൾ അദ്ദേഹം പാട്ടെഴുതി. അദ്ദേഹത്തിൻ്റെ പാട്ടുകളിലൊന്ന് പലർക്കും ഓർമ്മയുണ്ടാവില്ല, പൊന്നാനിയിലെ ഔച്ചിക്ക എന്ന് പറയുന്ന ഒരാളുണ്ടായിരുന്നു, അസീസ് ബായ്, ഓർമ്മയുണ്ടോ? കേട്ടിമോക്ക് ഔച്ചിക്ക, പൊന്നാനി ഹംസ, മായിൻ പൊന്നാനി, മരിച്ചുപോയ ഇമ്പിച്ചി ബാവയുടെ സഹോദരൻ ഇ കെ അബൂബക്കർ സാഹിബ്, ഇവരൊക്കെ പാട്ടുകാരാണ്. അന്ന് ഔച്ചിക്ക പാടിയിട്ടാണ് ഞാൻ വർഷങ്ങൾക്ക് മുമ്പ് മലയാളിയോടൊരു പാട്ട്, ഒന്നാമീ നല്ലൊരിളം കഴുങ്ങ്, ഇല വിരിച്ചാടുന്ന പാക്കഴുങ്ങ്, പാക്കഴുക്കിൻ തല പൂത്തെ പിന്നെ അമ്മാതിരി പൂവൊന്നും ഞമ്മൾ കണ്ടില്ല. അങ്ങനെ തന്നെയല്ലേ അവര്, പൂവൊന്നും ഞമ്മൾ കണ്ടില്ല. ഇത് പഴയ പാട്ടാണ്. ഈ കഴുങ്ങിൻ്റെ പൂക്കുല കണ്ടിട്ട് പാടിയ പാട്ടാണ് ഇത്. പാട്ട് പാടാൻ പാരിജാത പുഷ്പവും കല്യാണ സൗഗന്ധ്യവും ഒന്നും വേണ്ട. നാട്ടും പുറത്തെ കൗങ്ങിൻ്റെ പൂക്കുല പോലും എ എ മലയാളിക്ക് പ്രചോദനം നൽകുമായിരുന്നു. അങ്ങനെ ഒരു കാലഘട്ടത്തിൽ എ എ മലയാളി പാട്ടുകൾ എഴുതി. അതിൻ്റെ ആ കാലത്തിൻ്റെ ഒരു സവിശേഷത, കുറ്റിപ്പുറത്തെ നാടകം, കുറ്റിപ്പുറത്ത് ഞാൻ കുറേ കാലം കഥാപ്രസംഗകനായിട്ടും ഉണ്ടായിരുന്നു. എനിക്ക് പല ജീവിതവേഷങ്ങളുണ്ടായ കാലത്ത് കുറ്റിപ്പുറത്തെ കൈരളി മ്യൂസിക് ക്ലബ്ബിൽ അന്ന് എ പി ഭാർഗവൻ്റെ കൂടെ ഇവിടെ താമസിക്കുന്ന കാലത്ത് ഇവിടെ സ്ഥിരതാമസമായിരുന്നു. അന്ന് തിരു ഷാ ഉസ്താദ്, യൂനസ് ബായി, അൻവർ ഖാൻ ഉസ്താദ്, ഉസ്താദ് നമ്മുടെ മദീന ഹോട്ടലിൻ്റെ വാഷോടുണ്ടല്ലോ അല്ലേ, മദീന ഹോട്ടലിലെ കട്ടൻ ചായയും പൊറോട്ടയും പങ്കുവെച്ച് ഞങ്ങൾ ജീവിച്ച കാലത്ത് അന്ന് ചാത്തുക്കുടിയാശാൻ, അറുമുഖേട്ടൻ, തബലിസ്റ്റായിരുന്ന മരിച്ചുപോയ പുരന്ദരദാസൻ, അങ്ങനെ പലരും കുറ്റിപ്പുറത്ത് വരും. കുറ്റിപ്പുറം ഈ തീവണ്ടി സ്റ്റേഷനുള്ളതുകൊണ്ട് ലോകത്തുള്ള എല്ലാ സൂഫികളും നാടോടികളും അവധൂതന്മാരുമായ ഊരുതണ്ടികളായ കലാകാരന്മാരുടെ ഒരു ആവാസ കേന്ദ്രമായിരുന്നു. എനിക്ക് ഓർമ്മ ഇപ്പോഴുണ്ട്, അൻവർ ഖാൻ ഉസ്താദ് ഇവിടെ സ്ഥിരതാമസമായിരുന്നു. അദ്ദേഹം പോവില്ല, അവസാന ഇദ്ദേഹത്തെ ഒഴിവാക്കാൻ യാതൊരു നിവൃത്തിയില്ല. ഉസ്താദ് പോണ്ടേ, ഒരു ദിവസം കഥാപ്രസംഗം കഴിഞ്ഞ് കിട്ടി ഒരു 200 രൂപ ഉസ്താദിൻ്റെ കയ്യിൽ വെച്ചു കൊടുത്തു. ഉസ്താദ് ഞങ്ങൾ കുറച്ച് കാലം ഇവിടെ ഉണ്ടാവില്ല, ഉസ്താദ് നാട്ടിൽ പോയി വന്നോളൂ. അപ്പോൾ തന്നെ ഒഴിവാക്കുകയാണ് എന്ന് ഉസ്താദിന് മനസ്സിലായി. ആ നോട്ട് ഇങ്ങനെ തിരിപ്പിടിച്ചുകൊണ്ടിരുന്നു പാവം. പിറ്റേന്ന് രാവിലെ ഞങ്ങൾ ഉണരുന്നതിന് മുമ്പ് അദ്ദേഹം എഴുന്നേറ്റ് അദ്ദേഹത്തിൻ്റെ പഴയ പെട്ടി തൂക്കി പിടിച്ച് ചുമച്ച് ആ കോണി ഇറങ്ങി. സാധാരണ ഉസ്താദിൻ്റെ കൂടെ ഞങ്ങളൊക്കെ കൂടെ പോവും, അന്ന് പോയില്ല. 2 വർഷത്തിന് ശേഷം ഞാൻ കോഴിക്കോട് ഗ്രാമീൺ ബാങ്കിൽ ജോലി ചെയ്യുമ്പോൾ പത്രക്കുറിപ്പുകളുടെ അപ്രധാനമായ ചരമക്കുളത്തിലൊരു വാർത്ത വായിച്ചു. തബലിസ്റ്റും ഹാർമോണിസ്റ്റുമായിരുന്ന അൻവർ ഖാൻ പാളയത്ത് ബസ് സ്റ്റാൻഡിൽ മരിച്ചു. അദ്ദേഹത്തിന് പോകാൻ വേറെ വീടുണ്ടായിരുന്നില്ല. ഈ ക്ലബ്ബുകളിലാണ് താമസിച്ചത്. ഉസ്താദ് ബിച്ചമ്മു എന്നൊരാളുണ്ടായിരുന്നു, തബലയുടെ മാന്ത്രികനായിരുന്നു. ബിച്ചമ്മുസ്താദ് താനൂർ സർക്കാർ ആശുപത്രിയിൽ മരിച്ചു. രാംറാവു മങ്കേഷ്കർ എന്നൊരു തബലിസ്റ്റ്, ഒരു സിത്ത, ഈ ജലതരംഗം വായിക്കുന്ന ഒരാൾ, മങ്കേഷ്കർ റാവു ഏതോ ക്ലബിൽ അനാഥനായി മരിച്ചു. 72 വർഷം നീണ്ട തൻ്റെ സംഗീത ജീവിതം വിൻസെൻ മാഷ് തിരൂരിൽ ഒരു തീവണ്ടിക്ക് മുമ്പിൽ അവസാനിപ്പിച്ചു. ഓർമ്മയുണ്ടല്ലോ അതൊക്കെ അല്ലേ. ഞാനിതൊക്കെ ഓർക്കുന്നത് അനാഥരായിട്ടാണ് എത്രയോ കലാകാരന്മാർ മരിച്ചത്. അപൂർവം ആളുകളാണ് പ്രശസ്തരൽ. കെ ടി മുഹമ്മദ് കായൊക്കെ നമ്മളിപ്പോൾ ഓർക്കുന്നു, എത്രയോ വർഷങ്ങളായി അദ്ദേഹം പാടിക്കൊണ്ടിരിക്കുന്നു. ഈ മുഹമ്മദ് കാ ഫിറോസ് ബാബുവിനെ തോളത്തെടുത്ത് കല്യാണ വീടുകളിൽ പാടാൻ പോയിരുന്ന കാര്യം പറയായിരുന്നു ഫിറോസ് ബാബു. അന്ന് ഹംസ, രണ്ടത്താണി ഹംസയെപ്പോലുള്ള ആളുകൾ ഇവിടെ കുറേ പാട്ടുകാരുണ്ടായിരുന്നു. അവരൊന്നും നേടിയില്ല. ബാബുരാജ് പോലും വളരെ പ്രശസ്തനായി. മദ്രാസിൽ മരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ശവശരീരം കൊണ്ടുവരുവാൻ പൈസയില്ല കയ്യിൽ. വളരെ പ്രശസ്തനായിരിക്കുന്ന കാലത്ത് അദ്ദേഹത്തെ ബുക്ക് ചെയ്യാൻ വേണ്ടി ഒരു വലിയ സിനിമാ നിർമ്മാതാക്കളുടെ സംഘം വന്നു. അന്ന് ബാബുക്കാരുടെ വീട്ടിൽ, വാടക വീട്ടിൽ താമസിക്കുകയാണ്. ഭക്ഷണമില്ല, രാത്രി ഭക്ഷണമില്ലാതെ രാവിലെ എഴുന്നേറ്റ് കുട്ടികൾ ഉറക്കം നിലവിളിക്കുക. അപ്പോൾ അനുജൻ തബലിസ്റ്റ് മജീദ് ഓടി വന്ന് പറഞ്ഞു, ബാബുക്ക നിങ്ങളെ ബുക്ക് ചെയ്യാൻ ഏതൊരു പാർട്ടി വന്നിട്ടുണ്ട്, അഡ്വാൻസ് ചോദിച്ചു മേടിക്കണം, ഒരു 50 രൂപ കിട്ടിയാൽ നമുക്ക് എവറസ്റ്റ് ഹോട്ടലിൽ നിന്ന് ബിരിയാണി ഉണ്ടെന്ന് കുട്ടികൾക്ക് കൊടുക്കാം എന്ന് പറഞ്ഞു. അതുവരെ ബാബുരാജ് അഡ്വാൻസ് ചോദിക്കില്ല, പ്രതിഫലം ചോദിക്കില്ല, കിട്ടിയാൽ മേടിക്കും. അന്ന് ആദ്യമായി ബാബുരാജ് അവരോട് അഡ്വാൻസ് ചോദിച്ചു. എത്ര വേണമെന്ന് ചോദിച്ചു, 50 രൂപ വേണമെന്ന് പറഞ്ഞു. അത്ര ഞങ്ങൾ കരുതിയിട്ടില്ല, പിന്നെ വരാം. അപ്പോൾ അദ്ദേഹത്തിന് ദേഷ്യം വന്നു.
ഒരു 50-100 രൂപ കയ്യിലില്ലാണ്ട് സിനിമ പാട്ട് ബുക്ക് ചെയ്യാൻ പോരുകയെന്ന് ചോദിച്ചു. അപ്പോഴാണ് ഈ പാവം മനുഷ്യൻ 50 ചോദിക്കുന്നതെന്ന് മനസ്സിലായത്. 50,000 ചോദിക്കുന്നതെന്നാണ് വിചാരിച്ചത്. 50,000 മൂല്യമുള്ള ആളാണ്, 5,000 കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷെ അന്ന് അദ്ദേഹം ചോദിച്ചത് തൻ്റെ മക്കൾക്കൊരു നേരത്തെ ആഹാരത്തിനുള്ള 50 രൂപ മാത്രമാണ്. ബാബുരാജിൻ്റെ പാട്ടുകൾ പാടി 4 കോടിയുടെ ഫ്ളാറ്റ് സ്വന്തമാക്കുന്ന കുട്ടികൾക്കറിയില്ലല്ലോ ഈ പാവപ്പെട്ട പാട്ടുകാരൻ കണ്ണീരും സ്വപ്നങ്ങളും വിൽക്കുവാൻ വേണ്ടി തെണ്ടിത്തിരിഞ്ഞ് നടന്ന കാലം. ആ പാമരനായ പാട്ടുകാരനെ പോലെ അദ്ദേഹം പ്രശസ്തനെങ്കിലുമായി. ഈ കെട്ടി മുഹമ്മദിനെ പോലുള്ള ആളുകൾ ഏ മലയാളിയുടെ ശിഷ്യനൊക്കെ ആയിട്ടുള്ള ആളാണ്. ഇവരൊന്നും പ്രശസ്തരായില്ല. ലോകത്തിന് വേണ്ടി പാടി, മനുഷ്യരെ ആനന്ദിപ്പിക്കാൻ വേണ്ടി പാടി. എനിക്കിവരോടൊക്കെയുള്ള കടപ്പാടാണ് വാസ്തവത്തിൽ ഈ വാക്കുകളുടെ പിന്നിലുള്ളത്. ഞാൻ ഈ പാട്ടുകാരെ കലാകാരന്മാരെ അങ്ങേറ്റ ആദരിക്കുന്ന ഒരാളാണ്. എത്രയോ ആളുകൾ എനിക്കറിയാം ആ കാലത്തെ പാട്ടുകളിൽ. ഞാൻ ആ കാലത്ത് കേട്ട ഒരു പാട്ട് മാപ്പിളപ്പാട്ടാണ്, പുഞ്ചപ്പാടം തേകി നനക്കാൻ പാടെന്താണ് പക്കെ പുഞ്ചിരി കൊണ്ടൊരു ഖൽബ് നനക്കാൻ സെക്കൻഡാണ്. പുഞ്ചപ്പാടം തേകി നനക്കാൻ പാടെന്താണ് പക്കെ പുഞ്ചിരി കൊണ്ടൊരു ഖൽബ് നനക്കാൻ സെക്കൻഡാണ്. അത്രേ എനിക്കറിയുള്ളൂ, രണ്ടു വലിയ അറിയും. ആ പാട്ട് അതിൻ്റെ ബാക്കിയൊന്നും അറിയില്ല. പാടത്ത് തേവുന്ന ആളിൽ പാടുകയാണ്, പുഞ്ചപ്പാടം തേകി നനക്കാൻ പാടെന്താണ്, പുഞ്ചിരി കൊണ്ടൊരു ഖൽബ് നനക്കാൻ സെക്കൻഡാണ്. എന്തൊരു അർത്ഥപൂർണമായ ആശയമാണ്. പുഞ്ചപ്പാടത്ത് ചക്രം ചവിട്ടി തേവുക എന്ന് പറഞ്ഞാൽ വളരെ ക്ലേശമാണ്, പാടം തേവി നടക്കണമെങ്കിൽ വലിയ പാടാണ്. പക്ഷെ ഒരു മനുഷ്യൻ്റെ ഖൽബ് ഒരു പുഞ്ചിരി കൊണ്ട് നനയ്ക്കാൻ സെക്കൻഡ്. സെക്കൻഡ് എന്ന ഇംഗ്ലീഷ് വാക്കുണ്ട്, പുഞ്ചപ്പാടം എന്ന മലയാളം വാക്കുണ്ട്, പുഞ്ചിരി എന്ന സംസ്കൃത വാക്കുണ്ട്, ഖൽബ് എന്ന അറബി വാക്കുണ്ട്. രണ്ട് വരിക്കുള്ളിൽ 4 ഭാഷയുണ്ട്, പക്ഷേ അതിലൊരു സ്നേഹത്തിൻ്റെ ഭാഷയുണ്ട്. ഇതാണ് മാപ്പിളപ്പാട്ടുകൾ തന്നത്. അന്ന് മാപ്പിളപ്പാട്ടുകൾ മാത്രമൊന്നുമല്ല, അന്ന് മാപ്പിളപ്പാട്ട്, പുലയപ്പാട്ട്, ചെറുമപ്പാട്ട്, ബ്രാഹ്മണിപ്പാട്ട്, കുറത്തിപ്പാട്ട്, പുള്ളുവപ്പാട്ട്, ഈ പാട്ടിലൊക്കെ ജാതിയുണ്ട്. ഒരു നമ്പൂതിരി മാപ്പിളപ്പാട്ട് പാടില്ല, നമ്പൂതിരിക്ക് മാപ്പിളപ്പാട്ട് കേട്ട പരിചയമില്ല. ഒരു നായർ കുറത്തിപ്പാട്ട് പാടില്ല, ഒരു പുള്ളുവൻ കുറത്തിപ്പാട്ട് പാടില്ല, കുറവൻ പുള്ളുവപ്പാട്ട് പാടില്ല. പാട്ടിന് വരെ ഐത്തും ശുദ്ധവും തീണ്ടലും ഉണ്ടായിരുന്ന കാലമാണ്. ഇതൊന്നും അധികം കാലമായിട്ടില്ല, പരസ്പരം കൂട്ടി തൊടാൻ പാടില്ലാത്ത പാട്ടുകളാണ്. ആ പാട്ടുകളിൽ നിന്നാണ് ഒരു പക്ഷേ കുറത്തി വൃത്തം പോലെ അതിപ്രാചീനമായ ഒരു വൃത്തത്തിൽ നിന്നാണ് കുറേ മാപ്പിളപ്പാട്ടുകൾ. ഇതിൻ്റെ ഉൽപ്പത്തിയൊക്കെ പറയുകയാണെങ്കിൽ ഒരുപാട് പറയാനുണ്ട്. കുറത്തി വൃത്തത്തിലാണ് ഒരു പക്ഷേ നമുക്ക് പ്രശസ്തമായൊരു പാട്ടാണ് കുറത്തി വൃത്തത്തിലുള്ളത്. ശ്രീഭുവനം നാടുതോറും നാടു നല്ല ദേശം, കന്നി മുന്നം നാട്ടിലെ പിറന്നൊരു കുറത്തി, വിഷ്ണുവിങ്കൽ ഭക്തിയോടെ വിശ്വസിച്ചൊരുത്തൻ, ഭക്തനായ നൽകുറവൻ വേട്ടുകൊണ്ടവളെ. ഇതാണ് ആ വൃത്തത്തിൻ്റെ സ്വഭാവം. ഇതേ വൃത്തത്തിൽ മാപ്പിളപ്പാട്ടുണ്ട്. താമര പൂങ്കാവനത്തിൽ താമസിക്കുന്നോളെ, പഞ്ചവർണ്ണ പൈങ്കിളി പങ്കിറങ്കുള്ളോളെ. അങ്ങനെയല്ല പാടിയത്, താമര അല്ലെ പാട്ടിന് പാടിയ രീതിക്ക് വ്യത്യാസം. ഇതേ കുറത്തി വൃത്തത്തിലെ മറ്റൊരു മാപ്പിളപ്പാട്ടാണ്, കുറത്തി ഞാനും ഒന്നു പെറ്റാൽ പത്തു പെറ്റമേനി, ഫാത്തിമാവി പത്തു പെറ്റാൽ ഒന്നു പെറ്റമേനി. അതുമല്ല, ചിച്ചിലെന്നും ചില ചിലെന്നും കാൽപദത്തിൻ ദോശ, ഓശ കേട്ടി മാമലിയ പിന്തിരിഞ്ഞു നോക്കി. ഇങ്ങനെയല്ല അത് പാടിയത് അല്ലേ. ചിച്ചിലെന്നും ചില ചിലെന്നും കാൽപദത്തിൻ ദോശ, ഓശ കേട്ടി മാമലിയ പിന്തിരിഞ്ഞു നോക്കി, ചിച്ചിലെന്നും ചില ചിലെന്നും കാൽപദത്തിൻ ദോശ, ഓശ കേട്ടി മാമലിയ പിന്തിരിഞ്ഞു നോക്കി. ഇതൊക്കെ ഒന്ന് തന്നെയാണ് വാസ്തവത്തിൽ. ഏത് ഈണത്തിൽ പാടിയാലും അടിസ്ഥാനപരമായി മാപ്പിളപ്പാട്ടായാലും കുറത്തിപ്പാട്ടായാലും മനുഷ്യപ്പാട്ടുകളാണ്. ഇത് മനുഷ്യപ്പാട്ടുകളാക്കാൻ പരിശ്രമിച്ചു എന്നതാണ് ഈ കലാകാരന്മാർ ചെയ്ത വലിയ സേവനം. ജാതിയല്ല, മതമല്ല, മനുഷ്യത്വമാണ് പ്രധാനം. അതിന് നമ്മുടെ കലകൾ മനുഷ്യോന്മുഖമാകണം. ഇത് നല്ല മനുഷ്യനാകാൻ നോക്ക്. നമ്പൂതിരിയെ മനുഷ്യനാക്കാനാണ് വീട്ടി നാടകം എഴുതിയത് അല്ലേ. മനുഷ്യാണാം മനുഷ്യത്വം ജാതി. നമ്മളൊക്കെ ജാതിയായി, ഹിന്ദുവായി, മുസൽമാനായി, ക്രിസ്ത്യാനിയായി, നമ്മെ കണ്ടാലറിയാതായി,
ആയിരം ആയിരം മാനവ ഹൃദയങ്ങൾ ആയുധപ്പുരകളായി ദൈവം തെരുവിൽ മരിക്കുന്ന ദുസ്ഥിതി ഉണ്ടായിരുന്നു, ഇപ്പോഴും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു അല്ലേ. അതിനിടയിൽ ഈ മനുഷ്യരെ മനുഷ്യരാക്കാൻ വേണ്ടി നടന്ന വലിയ പ്രവർത്തനങ്ങളാണ് എ മലയാളിയെ പോലുള്ള ആളുകൾ ചെയ്തത്. മാപ്പിളപ്പാട്ടുകളെ കുറിച്ച് പറയണം എന്നാണ് ഞാൻ വിചാരിച്ചത്, പറഞ്ഞിടയ്ക്ക് പാട്ട് പാടേണ്ടി വരും. മാപ്പിളപ്പാട്ടുകൾ ഇങ്ങനെ ധാരാളമായിട്ട് പടർന്നു കിടക്കുന്നൊരു ശാഖയാണ്. ഇവിടെ ഈ തിരൂർ കുട്ടിക്കാന്ന് പറയുന്ന ഒരാൾ, കുട്ടി വാക്കാട് അല്ലേ, മൂപ്പരോടൊരു പാട്ട്, ഒരു പക്ഷേ പാട്ട് നിങ്ങൾക്കറിയാം, ആ കുട്ടിക്കാനെ നിങ്ങൾക്കറിയില്ല. ആ പഴയ പ്രശസ്ത ഒരു പാട്ടില്ലേ, തോട്ടക്കാട്ടിലെ മമ്മദ് കാക്കട കൊമ്പം മീശ അത് കണ്ടു പേടിച്ച് വീടരു പാത്തും മാമാ. തോട്ടക്കാട്ടിലെ മമ്മദ് കാക്കട കൊമ്പം മീശ റബ്ബെ കണ്ടു പേടിച്ച് വീടരു പാത്തും മാമാ. പാത്തും മാമ പാത്തും മാമ പാത്തും മാമാ. അന്ന് മുഖത്തിൽ കളക്കൊരു ചെകുത്താനുകളൊക്കെ അങ്ങനെ പോയി. ഇതൊരു നാട്ടുംപുറത്തെ വർത്തമാനം പാട്ടാവുകയാണ്. മാപ്പിളപ്പാട്ടിലൊക്കെ ചെയ്തത് നാട്ടു വർത്തമാനങ്ങൾ പാട്ടിലൊക്കെ. പത്തിക്കയ്യൻ പോക്കര് കാക്ക ചെട്ടിക്കാരി പത്തുമാന വയ്യില് വെച്ചൊരു വിസ്താരം. പത്തിക്കയ്യൻ പോക്കര് കാക്ക പത്തിക്കയ്യൻ പോക്കര് കാക്ക ചെട്ടിക്കാരി പത്തുമാന തോണ്ടിൽ തോണ്ടിലാന്നും വയ്യില് വെച്ചൊരു വിസ്താരം. പത്തിക്കയ്യൻ കയ്യില്ലാത്ത പോക്കര് കാക്ക ചെട്ടിക്കാരി പാത്തുമാന തോണ്ടോ തോണ്ടിന്നു തോണ്ടിയിലെന്നു. അങ്ങനെ ഇങ്ങനെയാണ് ഈ പാട്ട്. നാട്ടും പുറത്തെ വർത്തമാനം പാട്ടിലാക്കാണ്. ചക്കപ്പാട്ട്, മാങ്ങപ്പാട്ട്, മൂട്ടപ്പാട്ട്, കച്ചവടപ്പാട്ട്, മക്കാനിപ്പാട്ട്, ഇതൊക്കെ മാപ്പിളപ്പാട്ടിൽ മാത്രമുള്ളതാണ്. ഏ വക്കട് കുട്ടിക്കര ഇങ്ങനെ ഒരുപാട് പാട്ട് മാപ്പിളപ്പാട്ടുകൾ ചെയ്തൊരു സേവനം. നാട്ടും പുറത്തെ സാധാരണ വർത്താനാണ്. ആട്ടെ പോട്ടെ ഇരിക്കട്ടെ ലൈലേ നിന്നെ കാത്തു കാത്തു വലഞ്ഞല്ലോ മയിലേ. ഇത് ഭാസ്കർ മാഷ് ചെയ്ത വലിയ സേവനം. മോയിൻകുട്ടി വൈദ്യരും പുലിക്കോട്ടിൽ ഹൈദറും ചെറ്റുവ പരിക്കുട്ടി സാഹിബും ഷുജായ് എന്ന കുളങ്ങര വീട്ടിൽ മൊയ്ദ് മുസ്ലിയാരും ചാക്കീരിക്കായും ഉബൈദും ഒക്കെ പാടി മാപ്പിളമാർ മാത്രമായി പാടി നടത്തിയിരുന്ന പാട്ടിനെ ജനകീയമാക്കിയതിൽ നമ്മുടെ പി ഭാസ്കറിന് വലിയൊരു പങ്കുണ്ട്. ഭാസ്കർ മാഷാണ് വാസ്തവത്തിൽ ആ പാട്ടുകളൊക്കെ. വേറെയാണ് വിചാരമെങ്കിൽ നേരമായ വമ്പഴുന്ന പുരികക്കൊടിയുടെ അമ്പ് കണ്ട് ചീലക്കൊടയുടെ കമ്പി പോലെ ഞരമ്പൊക്കെ വളഞ്ഞുപോയി എന്നൊരു ഒരു കൽപ്പന. അതിനു മുമ്പ് കാളിദാസന് പോലും സങ്കല്പിക്കാൻ പറ്റില്ല. അതായത് ജീവിതത്തിൻ്റെ സാധാരണ ജീവിതത്തിൽ ഉണ്ടാക്കുന്നതാണ്, വളരെ സാധാരണ ജീവിതത്തിനാണ് ഈ സംഭവം, ഈ ചിത്രങ്ങളൊക്കെ ഉണ്ടാകുന്നത്. എല്ലാ പാട്ടുകളും നോക്കിയാൽ കാണാം, ആ കാലത്തെ എല്ലാ പാട്ടുകളിലും നാട്ടു വർത്തമാനം പാട്ടിലാവുന്ന ജനങ്ങളുടെ. അതുകൊണ്ടാണ് ഈ തിരഞ്ഞെടുപ്പൊക്കെ വരുമ്പോൾ പാട്ടുണ്ടാക്കുന്നത്. കഥകളിപ്പാട്ടിലാരെങ്കിലും തിരഞ്ഞെടുപ്പ് പാട്ടുണ്ടാക്കാറുണ്ടോ? സോപാന സംഗീതത്തിലായിരുന്നു തിരഞ്ഞെടുപ്പ് പാട്ടുണ്ടാക്കാം. ഇതൊക്കെ നല്ല പാട്ടുകളാണ്, വലിയ സംഗീതം തന്നെയാണ്. പക്ഷേ ഏതെങ്കിലും ഒരാൾ കഥകളിയിൽ വോട്ട് ചെയ്യാൻ വേണ്ടി കഥകളിപ്പാട്ട് പാടിയാൽ വോട്ട് കിട്ടും. അതേസമയം ഉമ്മ പെങ്ങമ്മാരേ എന്ന് പാടിയാൽ വോട്ട് കിട്ടും. കാരണം ഇത് ജനങ്ങളുടെ പാട്ടാണ്. അതിന് കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും ബി ജെ പി വരെ വ്യത്യാസമില്ല. എല്ലാവരും മാപ്പിളപ്പാട്ടിൽ വോട്ട് ചോദിക്കും. ഇത് അതുകൊണ്ട് മാപ്പിളപ്പാട്ട് എന്നത് ഏതെങ്കിലും ഒരു വിഭാഗത്തിൻ്റെ പാട്ടല്ല. ഞാൻ കുട്ടിക്കാലത്ത് ഈ പാട്ടൊക്കെ ഈ പെട്ടിപ്പാട്ട് എന്ന് പറയുന്ന കല്യാണത്തിനൊക്കെ വരുന്ന പാട്ടെന്ന് കെട്ടുപിടിച്ച നമ്മുടെ മോമുക്കായുടെ പാട്ട്, അസീസ്ക്കായുടെ ആകെപ്പടച്ചൊൻ്റെ ആദ്യ മുത്തായ ആദരവായ റസൂലുള്ള ആരാധനയ്ക്കർഹൻ ഏകനാണെന്ന് സന്ദേശം നൽകിയ പരൻ വിധി ചുമ്മാ വിട്ട് ചുങ്കിൽ നടക്കുന്ന ശുചിതത്തിൽ നമുക്കുണ്ട് നാട്ടിലെ കഥയെന്തെന്നറിയുമുണ്ടോ കവറെന്ന ഭയങ്കര വീട്ടിലെ മെത്ത പിരിഞ്ഞിനും കാട്ടിലാറടി മണ്ണാണ് ജയിലിൽ ചെന്ന് കിടക്കണം നമ്മുടെ മേലെ വരുന്നത് മണ്ണാണ്. അങ്ങനെ പോകും പാട്ട് പാടിയാൽ. ഇതൊരു ഓർക്കസ്ട്ര പാട്ടല്ലല്ലോ, ഇതൊക്കെ പാടുമ്പോഴാണ്. ഈ പാട്ടുകൾ കെ ടി മുഹമ്മദ് കാക്ക് വേണ്ടിയാണ് ഞാൻ ഇതൊക്കെ പാടിയത്. കാരണം മുഹമ്മദ് കാ ഈ പാട്ടുകൾക്ക് വേണ്ടി ജീവിച്ച ഒരാളാണ്.
പാട്ട് കൊണ്ടൊന്നും നേടാത്തൊരാളാണ്. ബാബുക്കായെ കുറിച്ച് പറഞ്ഞ പോലെ പോക്കർക്ക് എഴുതിയതാണോ കെ ജി ഉണ്ണിയൻ എഴുതിയതാണോ എന്ന് അറിയാത്തൊരു പാട്ടാണ്. അല്ല പടച്ചൊരു ഭൂമി തിന്നൊരു കൂട്ടര് കുത്തകയാക്കി നിറുത്തി അതിനുടെ അതിരും നിലയുമേ ഇതുവരെ കണ്ടിടുകാതെ ജന്മി അകലയിരുന്നിട്ട് അതിൽ വിളയുന്നത് തിന്നുകയാണേ തിന്നുകയാണേ. അല്ല പടച്ചൊരു ഭൂമി ഇരുന്നൊരു കൂട്ടര് കുത്തകയാക്കി നിറുത്തി അതിനുടെ അതിരും നിലയുമേ ഇതുവരെ കണ്ടിടുക അകലയിരുന്നിട്ടതിൽ വിളയുന്നത് മോയൻകുട്ടി വൈദ്യരുടെ ഇശലായിക്കോട്ടെ. മാപ്പിളപ്പാട്ടിലെ ഏറ്റവും ആധികാരികമായി പറയാവുന്ന ഒരു ഇശൽ, പല ഇശലുകളും ഉണ്ട് അതിൽ, എനിക്കിഷ്ടപ്പെട്ട ഒരു ഇശലുണ്ട്, എനിക്കെപ്പോഴും ഇഷ്ടമാണ്. ഈ മോയൻകുട്ടി വൈദ്യർ അറബി മലയാളത്തിൽ എഴുതിയ ബദറുൽ മുനീറിൻ്റെയും ഹുസ്നുൽ ജമാലിൻ്റെയും പാട്ടുകാവ്യം, അതിലൊരു ഇശൽ. ഈ ഫിറോസ് ബാബുക്ക് ഇരിക്കുമ്പോൾ പാടാനിരിക്കും പേടിയാണ്. പട്ടുറുമാലിൽ ഇരുന്ന് കുട്ടികളെ പാടിപ്പിക്കുകയും പാടുകയും ചെയ്ത ഒരാളാണ്. ഞാൻ എൻ്റെ അന്ധക്കട കൊണ്ട് പാടുക, എന്തൊക്കെയും പാട്ടിലെ പോരായ്മയൊക്കെ ക്ഷമിക്കണം. ഒയ്യേ എനിക്കുണ്ട് പയ്യൽ പീറായത്തിൽ ഒത്തൊരു മീത്ത് കള്ളിത്തും കൊണ്ട് ഒരുവൻ ഒറ്റൊരു വാക്ക് ഞാൻ കെട്ടിടാതെ നാമം നസീമത്തെന്തും നാങ്കൾ കാശേയും വൻ വിശുവാസം തന്നിൽ അരശൻ നീക്കാകെന്നെ തിരിശത്തിൽ ചെയ്യുവാനും ആടും ദീനം വീട് കൂടുവാനും ദിവസം ആശയിൽ ചോശവീശി ഉരയും വന്നാളെത്തി പെരിയ താമാശയും ഒട്ടല്ല സംവൃതം മുട്ടും മേളം എല്ലാ മൂർത്താലങ്കാര വാർത്തയെന്താ. അങ്ങനെ മാപ്പിളപ്പാട്ടുകളുടെ ചക്രവർത്തിക്ക് മാപ്പിളപ്പാട്ടുകളിൽ എനിക്കറിയാവുന്ന ചില പാട്ടുകൾ പാടിക്കൊണ്ട് എ മലയാളിയുടെ ഈ പ്രശിഷ്യ ശിഷ്യന് ഞങ്ങളുടെ എല്ലാം ആദരം, ആയുരാരോഗ്യ സൗഖ്യത്തോടുകൂടി കെട്ടി മുഹമ്മദ് ക പാടിക്കൊണ്ടേയിരിക്കട്ടെ. അദ്ദേഹത്തിന് മറ്റുള്ളവരെ പാടിപ്പിക്കാൻ സാധിക്കട്ടെ. അങ്ങനെ കുറ്റിപ്പുറത്തിൻ്റെ സ്നേഹ സംസ്കാരം പാട്ടുകൊണ്ടൊരു ചൂട്ടുകെട്ടി അധികാരിവർഗത്തിൻ്റെ മൂത്തു കുത്തിക്കൊണ്ട് ചരിത്രം തിരുത്തുന്ന ഒന്നായി മാറിത്തീരട്ടെ എന്ന് ആശിച്ചുകൊണ്ടും ആശംസിച്ചുകൊണ്ടും